എങ്ങനെയുണ്ട്? അടിപൊളിയാ. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് ചെറിയൊരു ഐറ്റം ആയിട്ടാണ് നിങ്ങൾ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോന് ഞാൻ ഇന്നൊരു സംഭവം ഉണ്ടാക്കി കൊടുക്കാൻ പോവുകയാണ്. എന്താണ് അപ്പോൾ ഉണ്ടാക്കി തരുന്നത്? അതെ, പ്ലെയിൻ ആണ് അപ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന പ്ലെയിൻ അല്ല, എൻ്റെ കൈകൾ കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന പ്ലെയിൻ ആണ് ഇന്ന് അപ്പോൾ കൊടുക്കുന്നത്. അപ്പോഴത്തെ നിങ്ങളത് കാണുക, ഫുള്ള് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ചിലർക്ക് ഇത് പ്ലെയിൻ ഉണ്ടാക്കാൻ അറിയാതിരിക്കുക, എന്നാലും സാരമില്ല, നിങ്ങൾ എല്ലാവരും കാണുക. ഓക്കെ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പം എന്തെങ്കിലും എനിക്ക് വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ അതിന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യില്ല? അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ആ അപ്പോൾ കുറച്ച് നേരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആടെ ഒരു പ്ലെയിൻ ഉണ്ടാക്കി തരാം, ഡെക്കറേഷൻ ഉണ്ടാക്കി തരാം. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഉണ്ടാക്കി തരാം, സിമ്പിൾ കാര്യമല്ലയോ, ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ പ്ലെയിൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കതിലേക്ക് പോകാം. ഓക്കെ, അപ്പോഴേ അപ്പോൾ എല്ലാം കണ്ടു പഠിക്കുകയാണ്, എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ കണ്ടു പഠിക്കുകയാണ്. നമ്മൾ ഇത് ചാർട്ട് പേപ്പറാണ്, ചാർട്ട് പേപ്പർ ഇത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഒരെണ്ണത്തിന് ആവശ്യമേ വരുന്നുള്ളൂ. പിന്നെ നമ്മൾ സാധാ പേപ്പർ എടുത്തിട്ടുണ്ട്, വൈറ്റ് ഷീറ്റ് പേപ്പർ, സാധാ വൈറ്റ് ഷീറ്റ് പേപ്പർ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ചോയ്സ്, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ചാർട്ട് വേണമെങ്കിലും അങ്ങനെ ഉപയോഗിക്കാം, അല്ലാതെ സാധാ പേപ്പർ വേണമെങ്കിലും അങ്ങനെ ഉപയോഗിക്കാം. അത് നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ ഉപയോഗിക്കാം. അപ്പോൾ ഞാനിത് രണ്ടും എടുത്ത് വെച്ചതേ ഉള്ളൂ. ഞാൻ ചെയ്യുന്നത് ചാർട്ട് പേപ്പറിലാണ് ചെയ്യുന്നത്. ഈ പേപ്പറിൽ ചെയ്യാം. ഈ പേപ്പറിലാണെങ്കിലും നമ്മൾ ഇങ്ങനെ ഒന്ന് മടക്കി എടുക്കണം, ഇങ്ങനെ മടക്കി എടുത്തിട്ട് വേണം പിന്നെ അത് നാലായിട്ട് കീറിയെടുക്കണം. ഓക്കെ, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ചാർട്ട് പേപ്പർ എടുത്തിട്ടുണ്ട്. ഈ ചാർട്ട് പേപ്പർ ഇങ്ങനെയേ മടക്കുക, അതുകൊണ്ട് ഈ രീതിയിൽ മടക്കുക. ഈ രീതിയിൽ മടക്കിയെടുക്കണം, ഈ രീതിയിൽ. അപ്പോൾ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഈ ഒരു പോർഷൻ അത് തിരിച്ച് മടക്കണം, കാര്യം നമുക്ക് അതിനെ മുറിക്കാനുള്ള അളവിന് വേണ്ടിയാണ്. നമ്മൾ മടക്കിയെടുത്തിട്ടുണ്ട്. നല്ല ഇടുന്ന മാർക്ക് ചെയ്ത് കൊടുക്കുക, അപ്പോൾ കീറാൻ എളുപ്പമുണ്ടായിരിക്കും. അതിനു വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകല്ലേ? അപ്പോൾ നമുക്കിതൊന്ന് കീറി കൊടുക്കണം. ഇത് ഇതിൻ്റെ ആവശ്യം വരുന്നില്ല, അപ്പോൾ കീറി കൊടുക്കുക. നമ്മൾ കീറിയ പോർഷനാണ് ഇത് മാറ്റിവെക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ടൊരു ആംഗിൾ കിട്ടും. ഇത് നമുക്ക് നാലായിട്ട് മടക്കണം, നാലായിട്ട്. നാല് പീസ് വരണം. അപ്പം കറക്റ്റ് നോക്കിക്കൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ നടുകയും മടക്കാം. സ്കെയിലുണ്ടെങ്കിൽ എളുപ്പമായിരുന്നു, ഇവിടെ നിന്ന് കട്ട് ചെയ്ത് ഇട്ടാൽ മതിയായിരുന്നു. ഇത് കുഴപ്പമില്ല, ചാർട്ട് പേപ്പർ ആകുമ്പം ഒന്ന് മാർക്ക് ചെയ്താൽ മതി, പെട്ടെന്ന് കട്ട് ചെയ്ത് കിട്ടും. ഇപ്പോൾ തന്നെ നമുക്ക് തിരിച്ച് മടക്കാം. ഇതുപോലെ തന്നെ മടക്കി, ഇതുപോലെ തന്നെ മടക്കാം. ഉണ്ട്, നമ്മളിപ്പം വലിയ ചാർട്ട് പേപ്പർ ഇതുപോലെ മടക്കി ചെറുതാക്കി. നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നാല് മുറി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു മുറിയും കൂടെ വേണം, ഒരു മുറിയും കൂടെ നമുക്ക് വേണം.
ആ മുറി എടുക്കാം. അതിനു മുമ്പേ നമുക്ക് ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ വൈറ്റ് ഷീറ്റ് എടുത്തു, നമ്മൾ റോക്കറ്റ് ഉണ്ടാക്കുന്ന രീതിയിൽ മടക്കി കൊടുക്കുക. കറക്റ്റ് ലെവൽ പിടിച്ച് അതെ ആ അങ്ങനെ അപ്പം ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു. അപ്പം ഇങ്ങനെ നമ്മൾ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് ചെയ്യേണ്ടത് ഇങ്ങനെ മടക്കുക. തിരിച്ചും നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും, ഇതുപോലെ കിട്ടും. നമ്മൾ ഈ സംഭവം തിരിച്ചു മടക്കുക. അപ്പം ഇതുപോലെ കിട്ടും. ഇതിനെ നമ്മൾ തിരിച്ച് ഇങ്ങോട്ടൊന്ന് ഈ സൈഡിലോട്ടൊന്ന് മടക്കുക. അപ്പം സംഭവം ഇതുപോലെ ആയി. ഇതുപോലെ ബാക്കിയെല്ലാം ചെയ്യണം. അപ്പോഴും നമുക്ക് വേണ്ടത് 5 പീസ് ആയിരുന്നു വേണ്ടത്. അപ്പോൾ ഒരു ഷീറ്റ് നമുക്ക് 4 പീസേ കിട്ടത്തുള്ളൂ. അപ്പോൾ 5-ാമത്തെ പീസിന് ഞാൻ വേറൊരു ചാർട്ട് പേപ്പറിൽ നിന്ന് കീറിയെടുത്തു. സെയിം പീസ് തന്നെ, ആ സെയിം അളവ് തന്നെ. അപ്പോൾ നമുക്ക് 5-ാമത്തെ പീസ് എടുക്കുകയാണ്. ഇനിയാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നിങ്ങൾ കാണുക. ഓക്കെ, നമ്മൾ ഇനി സെറ്റ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ എല്ലാ സംഭവവും റെഡി ആക്കിയിട്ടുണ്ട്. ഇനി ഫ്രെയിം സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇല്ലേ അപ്പോൾ? അതെ, സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുക. സിമ്പിളാണ് സെറ്റ് ചെയ്യാൻ. അങ്ങനെ എടുക്കുക. ഈ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ രണ്ട് ഗ്യാപ്പിലോട്ട് ഈ രണ്ട് ഭാഗം കയറ്റി വെക്കുക. അപ്പോൾ ഇങ്ങനെ കിട്ടും. ഈ രണ്ട് ഗ്യാപ്പ് ഉണ്ടല്ലോ, പുറകിൽ രണ്ട് ഗ്യാപ്പ്, അതിലോട്ട് ഇതും കയറ്റി വെക്കുക. അപ്പം നമ്മുടെ ചിറക് റെഡിയായി. ഓക്കെ, പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ ചെയ്തു കൊടുക്കുക. ഉണ്ടോ, ചെയ്തു കൊടുക്കുക. ലാസ്റ്റ് വൺ, അത് ഇതുപോലെ ചെയ്തു കൊടുക്കുക. അപ്പോൾ നമ്മുടെ പ്ലെയിൻ റെഡി ആയിരിക്കുകയാണ് ഇവിടെ. ഇതാണ് നമ്മുടെ പേപ്പർ പ്ലെയിൻ. പേപ്പർ പ്ലേ കുടിച്ചോ. അപ്പോൾ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഷെയറും ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നിങ്ങൾ ചെയ്തു കൊടുക്കുക. ഓക്കെ, അപ്പം പുതിയൊരു വീഡിയോ സമയം അടുത്ത ദിവസം വരാം. അതുവരേക്കും ബൈ. അപ്പോൾ പ്ലെയിം സൂപ്പറാണോ? അപ്പോൾ സൂപ്പറാണോ? എങ്ങനെയുണ്ട്? അടിപൊളിയാണ്.